നമസ്കാരം. ജനുവരി 13 ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ്. ഇന്നൊരു എയർ ടിക്കറ്റ് സമ്മാനമുണ്ട് ദുബായ് വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സിൽ നിന്ന്. വഴിയെ പറയാം. അതിനു മുമ്പ് ഒരുപക്ഷെ നമുക്കെല്ലാം കഴിഞ്ഞ 50 വർഷത്തെ ചരിത്രത്തിനിടയിൽ അഭിമാനം പകരാൻ സാധ്യതയുള്ള ഒരു വലിയ കാലവെപ്പിലേക്ക് UAE ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പോകുന്നു എന്ന് സൂചിപ്പിക്കാവുന്നൊരു വാർത്ത മനസ്സിലാക്കണം, അതറിയണം. UAE വിദേശകാര്യ വ്യാപാര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഡോക്ടർ ധാനി അൽ സയൂദി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇന്ത്യയുമായിട്ടും ഇസ്രയേലുമായിട്ടും ചരിത്രപരമായ സുപ്രധാന പങ്കാളിത്ത കരാർ ഇതാ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. വിശദാംശങ്ങൾ ഉടൻ പറയും. അത് ഒരുപക്ഷെ UAE GDP അടുത്ത 10 വർഷത്തേക്ക് 1.7% കണ്ട് വർദ്ധിപ്പിക്കും, തൊഴിലവസരങ്ങൾ ശക്തിപ്പെടുത്തും എന്നാണ് ഇന്ത്യയെക്കുറിച്ച് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും പ്രാധാന്യത്തിൽ UAE കരുതുന്ന ഒരു കരാറിലേക്ക്, ഒരു പാർട്ണർഷിപ്പ് എഗ്രിമെന്റിലേക്ക് ഇന്ത്യയും UAE പോകുന്നു എന്ന് വെച്ചാൽ ചരിത്രപരമായ നേട്ടം തന്നെയാണ്. UAE കഴിയുന്ന ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ വക നൽകുന്നത് തന്നെയാണ്. UAE വരാനിരിക്കുന്ന ഇന്ത്യക്കാർക്ക് അത് വലിയ സ്വപ്നങ്ങൾ നൽകുന്ന കാര്യമാണ്, തൊഴിലവസരത്തിനാണെങ്കിലും കച്ചവടത്തിനാണെങ്കിലും. ഈ മന്ത്രി തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, ലോക്ക്ഡൌൺ കാലയളവ് ലോകത്ത് എല്ലാവരും ഭീതിയോടെ നിൽക്കുമ്പോൾ എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ട് ലോക്ക്ഡൌൺ പിൻവലിച്ച് മാതൃക കാണിച്ച ആദ്യത്തെ രാജ്യമാണ് UAE എന്ന കാര്യം മറന്നുപോകരുതെന്നും അദ്ദേഹം പറയുന്നു. ഒപ്പം ഇനിയൊരു സമ്പൂർണ്ണ ലോക്ക്ഡൌൺ എന്തിന്റെ പേരിലാണെങ്കിലും ഉണ്ടാകില്ല എന്നും മന്ത്രി ഡോക്ടർ ധാനി വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം എന്ത് പാർട്ണർഷിപ്പ് എഗ്രിമെന്റാണ് ഇന്ത്യയും UAE ഏതൊക്കെ മേഖലകളിലാണ് വരാൻ പോകുന്നത്. അതിന്റെ സൂചനകൾ നേരത്തെ വന്നിരുന്നു. യഥാർത്ഥ കരാറിൽ എന്തൊക്കെ വരുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. പറഞ്ഞല്ലോ, കേരളത്തിലേക്കൊരു വിമാന ടിക്കറ്റ് ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് സമ്മാനമായി ഇതാ ഈ ജനുവരി 13 രാത്രിയിൽ കിട്ടാൻ പോകുന്നു. ഒരു ചെറുപ്പക്കാരനെ കൂടി പരിചയപ്പെടുത്തേണ്ടി വരും. 15-ാമത്തെ വയസ്സിൽ ഒരു ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഓഫീസ് ബോയിയായി നമ്മുടെ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച, തൊഴിൽ ജീവിതം ആരംഭിക്കേണ്ട സാഹചര്യത്തിലൂടെ കടന്നുപോയ മിസ്റ്റർ ഹാഷിം ഹംസ ഇന്നിപ്പോ നിരവധി ബ്രാഞ്ചുകളുള്ള ഫ്ലൈ വെൽ എന്ന ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസ് കമ്പനിയുടെ ഉടമയാണ്, അതിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. 11 വർഷം പൂർത്തിയാകുന്നു. ജനുവരി 14 എന്ന് പറയുന്ന നാളത്തെ തീയതിക്ക് വെള്ളിയാഴ്ച വൈകുന്നേരം 7-ാമത്തെ അതിവിപുലമായ ഒരു ബ്രാഞ്ച് ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസ് കമ്പനി ഫ്ലൈ വെൽ ദുബായിയുടെ ഹൃദയഭാഗമായ ദേരയിൽ യൂണിയൻ മെട്രോയുടെ അടുത്തായിട്ട് ഫിഷ് റൗണ്ട് ബോട്ടിൽ നിന്ന് യൂണിയൻ മെട്രോ ഭാഗത്തേക്ക് പോകുമ്പോൾ മെട്രോയോട് ചേർന്ന് പ്രാബല്യത്തിൽ വരികയാണ് ഫ്ലൈ വെൽ. വെള്ളിയാഴ്ച 4 മണിക്ക് സാമൂഹിക മാധ്യമങ്ങളിലെ താരമായ ജുമാന ഖാൻ ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച 4 മണിക്ക് ഈ ഫ്ലൈ വെല്ലാണ് കേരളത്തിലേക്ക് നമ്മുടെ പ്രേക്ഷകരിൽ ഒരാളെ കൊണ്ടുപോകാൻ വേണ്ടി ഒരു സമ്മാനം എന്ന നിലയ്ക്ക് ഒരു എയർ ടിക്കറ്റ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. നിങ്ങളോട് പറഞ്ഞു, വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ തരാൻ ഞങ്ങൾ നോക്കാമെന്ന് മിസ്റ്റർ ഹാഷിം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി അദ്ദേഹത്തെക്കുറിച്ച്, ഈ ഫ്ലൈ വെല്ലിനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. ഈ കോവിഡ് ഹീറോ, കോവിഡ് വാരിയർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലരെയും ആദരിക്കുമല്ലോ. ദുബായിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് അർമേനിയ വഴി, താഷ്കൻഡ് വഴി ഈ ദുബായിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പുതിയ മാർഗദർശകം വെളിച്ചം പകർന്നു കൊടുത്ത് നിരവധി പ്രവാസികളെ ദുബായിൽ തിരിച്ചെത്തിച്ച പ്രസ്ഥാനം കൂടിയാണ് ഫ്ലൈവെൽ എന്ന് സന്ദർഭവശാൽ പറയട്ടെ. ഇങ്ങനെ പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുമ്പോഴാണല്ലോ ആളുകൾക്ക് താല്പര്യമുണ്ടാവുക. പലരുടെയും ക്ഷണം സ്വീകരിച്ചാണ് 7-ാമത്തെ ബ്രാഞ്ച് ഈ സപ്ത എമിറേറ്റുകളുടെ നാടായ UAE തന്നെ ആകട്ടെ എന്ന് ഹാഷിം കരുതിയതും ഇതാ പ്രാബല്യത്തിൽ വരുന്നതും. അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാം 054-408-2255. നിങ്ങൾ ചെയ്യേണ്ടത്, സമ്മാനം കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത്, ഫ്ലൈ വെൽ ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസ് ദേര ദുബായ്, വാക്കിൽ ശ്രദ്ധിക്കുക, ഫ്ലൈ വെൽ ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസ് ദേര ദുബായ് എന്ന് ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇടൂ. നാളെ ഒരാൾക്ക് നമുക്ക് സമ്മാനം പ്രഖ്യാപിക്കാം. UAE നിന്ന് 2683 പേർക്ക് രോഗബാധ, ഒരാൾ മരിക്കുകയും ചെയ്തു, 37,000 കടന്നുപോയിരിക്കുന്നു ഇപ്പോൾ ആക്റ്റീവ് രോഗബാധിതരുടെ എണ്ണം.
വിചാരിച്ചതുപോലല്ല. അതിനപ്പുറം ആക്റ്റീവ് രോഗബാധിതരുണ്ട്. പക്ഷേ ആശ്വാസമുള്ളൊരു കാര്യം, ക്രിട്ടിക്കൽ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർ വളരെ വളരെ കുറവാണ് യു എയിൽ. പുതിയതായി വന്നിരിക്കുന്ന ഒമിക്രോൺ രോഗബാധയെക്കുറിച്ചും അങ്ങനെ അക്കങ്ങൾ വന്നിട്ടില്ല എന്നതും ആശ്വാസകരം. വീടുകളിൽ വെച്ച് എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റ് ഉണ്ടല്ലോ, അത് യാത്രയ്ക്കും മറ്റും അംഗീകരിക്കുമോ? നിരവധി പേർ ചോദിക്കുന്നതിന്റെ ഉത്തരം, ഗവൺമെന്റ് വൃത്തങ്ങൾ പറയുന്നു ഇതിന്റെ റിസൾട്ട് നമുക്കൊരു ആശ്വാസത്തിന് വേണ്ടി നോക്കാം എന്നല്ലാതെ ഔദ്യോഗിക കാര്യങ്ങൾക്ക് സ്വീകരിക്കില്ല എന്ന് മനസ്സിലാക്കണം. യു എയിൽ നിയമവിരുദ്ധമായി ഫണ്ട് സ്വരൂപിക്കൽ, സംഭാവന പിരിക്കൽ, ഇതൊക്കെ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടാൽ 500,000 ദിർഹം വരെ പിഴയാണ്. ഓർക്കുക, ഈ അംഗീകരിക്കപ്പെട്ട ഏജൻസികൾക്ക് മാത്രമേ പിരിക്കാൻ പറ്റൂ. ഖലീഫ ഫൗണ്ടേഷൻ, റെഡ് ക്രസന്റ്, യു എ ദുബായ് കെയേഴ്സ്, അങ്ങനെയുള്ള ദാറിൽ ബർ സൊസൈറ്റി, ബൈത്തൽ ഖൈർ എന്നൊക്കെ പറഞ്ഞുള്ള പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഹവാല ഇടപാട്, ദുബായിൽ 15 മില്യൺ ദിർഹം പിഴ അടിക്കപ്പെട്ടു. 9 പേർ ജയിലിലാവുകയും ചെയ്തു. ഇതിൽ നിന്ന് മാറി നിൽക്കുക. ഈ നാട്ടിലെ 7 ദിവസത്തെ ക്വാറന്റൈൻ പരിപാടി തുടങ്ങിയല്ലോ. പ്രവാസികൾക്ക് പൊതുവെ നാട്ടിലേക്ക് പോകാൻ താല്പര്യമില്ലാതെയായി. അതിന്റെ തിക്തഫലം ഇതാ വിമാന കമ്പനികൾ അനുഭവിക്കുന്നു. എയർ അറേബ്യ പ്രഖ്യാപിച്ചിരിക്കുന്നു, കൊച്ചിയിലേക്ക് പോകാൻ, ചെന്നൈയിലേക്ക് പോകാൻ 310 കൊടുക്കൂ, കോഴിക്കോട്ടേക്ക് പോകാൻ 10 രൂപയും കൂടെ കൊടുക്കും, 10 ദിർഹം കൂടെ കൊടുക്കൂ, 320. തിരുവനന്തപുരത്തേക്ക് 370 ദിർഹം, ഇതാണ് ഇപ്പോഴത്തെ ചാർജ്. എയർ ഇന്ത്യ കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം എല്ലാം 310 ദിർഹവും 40 കിലോഗ്രാം. പിന്നെ ഒരു പ്രാവശ്യം ഇത് മാറ്റാൻ വേണ്ടി ഫ്രീ ആയിട്ട് ഡേറ്റ് മാറ്റാനുള്ള സൗകര്യവും എയർ ഇന്ത്യ ഓഫർ ചെയ്യുകയാണ്. ഇന്ത്യയിൽ ഇന്നലെ വന്ന കേസുകളുടെ എണ്ണം 247,417. ഇന്ന് ജനുവരി 13 കണക്ക് ഇത് പറയുന്നത് വരെ കിട്ടിയിട്ടില്ല. ഈ 250,000 എന്ന ബോർഡർ കഴിഞ്ഞാൽ പല രാജ്യങ്ങളും നമ്മളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തും എന്നുള്ള ഭീതിയിൽ പ്രവാസികൾ പൊതുവെ കഴിയുന്നുണ്ട്. അമേരിക്കയിൽ ഇന്നലെ 2,283 പേർ മരിക്കുകയും 829,000 പേർ ആളുകൾക്ക് രോഗബാധ ഉണ്ടാവുകയും ചെയ്തു. ദുബായിലെ ഗവൺമെന്റ് സേവനങ്ങളുടെയൊക്കെ സൂപ്പർ മാർക്കറ്റ് എന്ന് പേര് കേട്ട അൽത്വാർ സെന്റർ, ഒരു കമ്പനി രൂപീകരിക്കണമെങ്കിൽ, ഒരു കോർട്ടിന്റെ ഇടപാട് നടത്തണമെങ്കിൽ, എക്കണോമിക് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇമിഗ്രേഷൻ, വിസ എല്ലാറ്റിനും പറ്റിയ കേന്ദ്രമാണല്ലോ അൽത്വാർ സെന്റർ. അവിടെ ഇനിയിപ്പോ വിശ്രമമില്ലാത്ത പ്രവൃത്തി ദിവസങ്ങൾ എന്ന രൂപത്തിലേക്ക് മാറുകയാണ്. മിക്കവാറുമുള്ള ഗവൺമെന്റ് സേവനങ്ങളൊക്കെ വെള്ളിയാഴ്ച ഏതായാലും ഉണ്ട്, ജനുവരി 14 ഉണ്ടാകും. ശനിയും ഞായറും കൂടി മിക്ക ഡിപ്പാർട്ട്മെന്റുകളും പ്രവർത്തിക്കുന്ന വിധത്തിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെ മാറാൻ പോവുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റും പ്രവർത്തിക്കുമോ എന്നത് വ്യക്തമല്ല. 1-2 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് അതിന്റെ സമ്പൂർണ്ണ ചിത്രം കിട്ടും. പക്ഷേ ഒരു ദിവസം പോലും അവിടുത്തെ സേവനങ്ങൾക്ക് മുടക്ക് വരാത്ത വിധത്തിൽ തുറന്നിരിക്കുന്നു. പ്രത്യേകിച്ച് വിസ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് അൽത്വാർ സെന്ററിൽ തന്നെ ആദ്യത്തെ മലയാളി സ്പർശം എന്ന് പേര് കേട്ട എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെന്റർ മിസ്റ്റർ തമീം അബൂബക്കർ നയിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈ മേഖലയിൽ ആദ്യമായി മലയാളികൾക്കെല്ലാം ബിസിനസ് സെറ്റപ്പുമായി ബന്ധപ്പെട്ട വഴികാട്ടി, ആചാര്യൻ എന്നൊക്കെ ഒറ്റ വാക്കിൽ പറയേണ്ടി വരും. അദ്ദേഹം തുടങ്ങിവെച്ച ഒരു സാധാരണ ടൈപ്പിംഗ് സെന്റർ സംസ്കാരത്തിൽ നിന്ന് മാറി ആധുനികമായ സാങ്കേതിക വിദ്യയെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ ഭദ്രമാക്കി കൊടുക്കുക, എളുപ്പമാക്കി കൊടുക്കുക, അതിൽ ഗവേഷണം നടത്തി വിജയിച്ച തമീം അബൂബക്കറാണ് എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെന്റർ നയിക്കുന്നത്. ഈ സ്ഥാപനവും വെള്ളി, ശനി, ഞായർ എന്നൊന്നുമില്ല 7 ദിവസവും പ്രവർത്തിക്കുമെന്ന കാര്യം ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. 0558080966 0558-9666-0550-80-9966 എപ്പോഴും 24 മണിക്കൂറും ഒരു സേവനത്തെക്കുറിച്ചുള്ള വിവരം നമുക്ക് കിട്ടും. ഏതായാലും വിസ സംബന്ധമായ ആവശ്യങ്ങളുണ്ടെങ്കിൽ ദിവസമൊന്നും നോക്കണ്ട, രാത്രിയാണ്, പകലാണ്, പാതിരാത്രിയാണ്, വെളുപ്പാങ്കാലമാണ്, ഒന്നും നോക്കണ്ട, വിളിക്കാം എന്നാണ് തമീം അബൂബക്കർ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അൽത്വാർ സെന്ററിലെ ആദ്യത്തെ മലയാളി സംരംഭമായ ബിസിനസ് സെന്റർ എന്നുകൂടി എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെന്ററിനെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുന്നൊരു ചന്ദ്രനുണ്ട്, 400,000 കിലോമീറ്ററോളം അപ്പുറം നിൽക്കുന്ന ചന്ദ്രൻ. അതിനപ്പുറം ഒരു ചന്ദ്രനെ, നമ്മുടെ സൗരയൂഥത്തിൽ പെടാത്തൊരു ചന്ദ്രൻ, അതിന് പറഞ്ഞ എക്സോമൂൺ എന്നാണ്, അങ്ങനെ ഒരു ചന്ദ്രനെ ഇതാ കണ്ടെത്തിയിരിക്കുന്നു എന്ന് ശാസ്ത്രജ്ഞർ പറയുകയാണ്. ഗ്രഹം കെപ്ലർ 1708b, അതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടൊരു ചന്ദ്രൻ കറങ്ങുന്നു എന്നാണ് ഇപ്പോൾ ശാസ്ത്രകാരന്മാർ പറയുന്നത്. നമ്മുടെ
ഭൂമിയിൽ നിന്ന് 5500 പ്രകാശവർഷം അകലെയാണ്. ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നു എന്നുള്ളതൊക്കെ വിശദീകരിക്കേണ്ട മറ്റു വലിയ അത്ഭുതമാണ്. നമ്മുടെ ഭൂമിയേക്കാൾ വലിപ്പം നോക്കിയാൽ 2.5 ഇരട്ടിയിലധികമുണ്ട് ഈ പുതിയ ചന്ദ്രന്. അത് കണ്ടുപിടിച്ചതിൻ്റെ സന്തോഷം ശാസ്ത്രകാരന്മാർ ആഗോളാടിസ്ഥാനത്തിൽ പങ്കുവെക്കുകയാണ്. നമ്മുടെ ചന്ദ്രൻ എന്ന് പറയുന്നത് ഭൂമിയുമായിട്ടുള്ള വലിപ്പം താരതമ്യം ചെയ്താൽ നമ്മുടെ ചന്ദ്രൻ്റെ ഏതാണ്ട് 3.75 ഇരട്ടിയാണ് ഭൂമി. പക്ഷേ ഇതിപ്പോൾ പറയുന്നത് ഈ പുതിയ എക്സോമൂൺ സോളാർ സിസ്റ്റത്തിന് പുറത്തുള്ള ചന്ദ്രനെ കണ്ടെത്തിയപ്പോൾ അതിനെക്കുറിച്ചുള്ള വലിപ്പമൊക്കെ പറയുന്നത് വളരെ വലുതാണ്, ഭൂമിയേക്കാൾ 2.5 ഇരട്ടി കൂടുതലെന്നാണ്. ഇങ്ങനെയൊക്കെയുള്ള പല ഗ്രഹങ്ങളും ചിഹ്നഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെയായി വലിയ വലിയ അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു നമ്മുടെ പ്രപഞ്ചം. ദുബായ് വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സ് ജനുവരി 13 സമാപിക്കുമ്പോൾ ഓർക്കുക, ഫ്ലൈവെൽ ടൂർസ് ആൻഡ് ട്രാവൽസ് ദേരാ ദുബായ് എന്നീ കമന്റ് ബോക്സിൽ ഇട്ടാൽ നാട്ടിലേക്ക് പോകാൻ ഒരു ടിക്കറ്റ് ഫ്ലൈവെൽ നൽകുമെന്ന കാര്യം മറന്നു പോകണ്ട. ഇപ്പോൾ തന്നെ കമന്റ് ഇട്ടുള്ളൂ. നന്ദി.